പിന്നെയും നീ ചിരിക്കുന്നു. കവിയും ഗാനരചയിതാവുമായ ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ കവിത, ചൊല്ലുന്നത് കുമാരി ഗായത്രി എസ്, കിടങ്ങൂർ. ഭൂമിയോളം പൊറുക്കുന്നവളെങ്കിലും പകരം നിനക്കായി മേഘവാതിൽ പടിവരേക്കും സങ്കടം തന്നേ. പിന്നെയും നീ ചിരിക്കുന്നു പർവ്വത പച്ചകൾ മേലെ, പഞ്ചഭൂതങ്ങളിൽ ജീവിതഗന്ധമേറ്റുന്നു. അമ്മ വടിവായിളം കാവിൽ കളം പാട്ടിൻ ചതികൾ തോറും പന്നകേശത്തൊങ്ങൽ പോലെ പിണഞ്ഞു ഞാലുന്നു. ആടിവേടൻ നരിമടക്കൽ അണിയലങ്ങളഴിച്ചു തൂക്കി അരിച്ചക്കര പോലെ നിന്നോ രകം പൂങ്കൊടിയേ. ആടുമന്ദപ്പുരങ്ങൾക്കും ഹനുമതോടി പിഴച്ചു വൃശ്ചിക ശീതമുണ്ണും മുനിമരങ്ങൾ വ്രതം തെറ്റിച്ചു. കാട്ടുകല്ലുകളും അവക്കെ തീപടർന്ന വലയ്ക്കു താഴെ കുടിലുകെട്ടി പണ്ടു പാർത്തോരസുരമാസങ്ങൾ. അന്നു വെറുതെ ചിരിക്കാനും വെള്ളി വെയിലായി ജ്വലിക്കാനും എണ്ണ തീരും വരെ നിലാവായി കത്തി നിൽക്കാനും. നമ്മെ ആരും പഠിപ്പിച്ചീലന്തി സന്താപങ്ങൾ മിണ്ടാ ചിന്തുകൾ പോലഴിമുഖത്തെ കൊത്തിയാകാനും. മക്കൾ പോലെ വളർന്ന പാവം ശംഖുപുഷ്പങ്ങൾ വൃദ്ധസദനപ്പടിയിറങ്ങിയ പാരിജാതങ്ങൾ. വജ്രകദളിപ്പൂചിരിക്കും കിഴക്കൻ വേലിക്കലൂടെ പറ്റമായാളുകൾ മെല്ലെ പോണതും നോക്കി. ഇളം തിണ്ണയിലിരിക്കുന്നോരെൻ്റെ ഹൃദയത്തിൻ്റെ മോഹം കുളം തേകി പരലരിക്കാൻ വലവിരിക്കുമ്പോൾ. ഏറെ വേഗം നാമിണങ്ങിയ കരപ്പാടവരമ്പിലൂടെ ഒരോണവില്ലിൻ ജടം കാലമെടുത്തു നീങ്ങുന്നു. തലകുനിച്ചെതിരെ വരുന്നതു ഗുരുവിനെ തന്നിടം കാലാൽ ചളിയിലേക്കു ചവിട്ടിയാഴ്ത്തിയ പുതിയ ചാനലുകൾ. കാട്ടുതോട്ടിൽ കലമ്പാനും പുളിമരത്തിൽ ചിലയ്ക്കാനും രാപ്പനിക്കെതിരാനവാലായി മേനി കാട്ടാനും. പൂച്ച മാന്തിയ പാടുകാട്ടിപ്പരിഭവിക്കാനും ജൂണിലെ രാത്രി മഴയുടെ പഞ്ചവാദ്യം കേട്ടുറങ്ങാനും. മറന്നെന്നിൽ വളർന്നു തേറ്റകൾ നീട്ടിയമറും വെള്ളരാക്ഷസനിണങ്ങാനും പിണങ്ങാനും നേരമില്ലല്ലോ. അവൻ സ്വന്തം മിഴിയിലേക്കും മൊഴിയിലേക്കും തോക്കു ചൂണ്ടി പുനർവായന നടത്തുന്നു യുദ്ധകാണ്ഡങ്ങൾ. അതിരിടക്കൊരു കൃഷ്ണമൃഗമായി പകച്ചാരേ നോക്കുവാൻ നീ പഴയ ശാകുന്തളം കണ്ടോ, ഋഷികുലം കണ്ടോ? അതിനിടക്കൊരു കൃഷ്ണമൃഗമായി പകച്ചാരേ നോക്കുവാൻ നീ പഴയ ശാകുന്തളം കണ്ടോ, ഋഷികുലം കണ്ടോ?